ഹലോ ഗെയ്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കോഴിക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാൻ തകർക്കാം. നമ്മൾ ഏകദേശം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നമ്മൾ കഴുകിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നമുക്ക് ഏകദേശം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ ക്വാറന്റൈനിലായതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തരാം. ഇരിക്കുന്നതിற்கு വേണ്ടിയിട്ട് കഴുകിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ചിക്കനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കറിയുടെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ട ആവശ്യമായ സാധനങ്ങൾ: കറിവേപ്പില, വെള്ളമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ സബോള അരിഞ്ഞത്. നമ്മൾ ഏകദേശം ഇത്രയും സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട്. നമുക്ക് ബാക്കി സാധനങ്ങൾ കൂടി നോക്കാം. മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടി വേണം. നമ്മൾ നാടൻ വിറകടുപ്പിലാണ് നമ്മുടെ കോഴിക്കറി ഉണ്ടാക്കുന്നത്. നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലത്തേക്ക് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ക്വാറന്റൈനിലായതുകൊണ്ട് കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചുണ്ടാക്കുന്നത്. ഇത്രയുള്ള ചിക്കനേ ഉള്ളൂ, നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ ചട്ടി വെച്ചിരിക്കുന്നത്. ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം നമ്മൾ അതിലത്തേക്ക് മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് വിറക് നമ്മൾ തീ കുറച്ചിടുന്നുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായത്തേക്ക് നമ്മുടെ സബോള നമ്മൾ വഴറ്റാനിടണം. ഈ സബോളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും. നമ്മൾ കല്ലുപ്പാണ് നമ്മൾ ചേർക്കുന്നത്. വാടിയ ശേഷം നമുക്ക് മസാലകളും ബാക്കി സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. നമ്മുടെ സബോള നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. സബോള വാടി ശേഷം നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നമ്മൾ ഏകദേശം 2 സവോളയുടെ അടുത്താണ് എടുക്കുന്നത്. കുറച്ച് നമ്മൾ എടുത്തിട്ട് വെച്ചിരിക്കാം. ഏകദേശം ഒരു 700 ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. അത്രയും നമ്മൾ ചിക്കനായി എടുത്തിട്ടുള്ളതിലേക്ക്. നമ്മളൊന്ന് ക്വാറന്റൈനിൽ ഒറ്റയ്ക്കല്ലേ, പിന്നെ അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിക്കുന്നുള്ളൂ. നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയൊക്കെ തന്നെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ബാക്കിയുള്ള മുളകും കൂടി ചേർക്കാം. നമുക്ക് അവസാനം ചേർക്കാം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സബോള, ഒരു മുളകൊക്കെ നന്നായിട്ട് അതിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലത്തേക്ക് നമ്മുടെ മസാലകളൊക്കെ നമ്മൾ ചേർക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല തുടങ്ങിയ മസാലകളൊക്കെ നമ്മളതിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. എന്നാലും ഇതിൻ്റെ പച്ചമണം മാറുള്ളൂ. ഡയറക്റ്റ് ഗ്രേവിയിലേക്ക് എല്ലാ മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പച്ചമണം മാറിപ്പോരാ. മസാലൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ അതിലത്തേക്ക് നമ്മുടെ ചിക്കൻ, കഴുകി വെച്ച ചിക്കനും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് സംഭവങ്ങളൊന്നും അതിൽ ചേർക്കാനില്ല. നമ്മൾ ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ശകലം വെള്ളം ഒഴിച്ചത്തിൽ വെന്തോളും സംഭവം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒന്ന് ചെറു തീയിലാണ് നമ്മുടെ ചിക്കൻ കറി നമ്മൾ വേവിക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വലുതായിട്ട് ഇളക്കരുത്, ചെറുതായിട്ട് ഇളക്കി കൊടുക്കില്ലെങ്കിൽ ഉടഞ്ഞു പോകും. കഷ്ണമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേകട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്ന ശേഷം നമുക്ക് കറി ഇറക്കാം. മസാലകൾ കറക്റ്റ് പാകത്തിന് ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് വറ്റി വന്ന ശേഷം കറി നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം വറ്റാറായിട്ടുണ്ട്. അപ്പോൾ അതിലത്തേക്ക് നമ്മൾ ഒരു 2-3 തണ്ട് നമ്മുടെ കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് എരിവെല്ലാം കറക്റ്റ് തന്നെയാണ്. നമ്മുടെ മസാലകളെല്ലാം കറക്റ്റ് തന്നെയാണ്. നമ്മൾ ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പ് കറക്റ്റ് തന്നെയാണ്. ചെറുതായിട്ടൊന്ന് വറ്റിയ ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഇറക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ ചിക്കൻ കറി ഉപയോഗിക്കാം. സംഭവം അടിപൊളിയാണ്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. നമ്മുടെ മൺചട്ടിയിലും വിറകടുപ്പിലും കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, ഇഷ്ടമായ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ബൈ ബൈ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് വേറൊന്നുമല്ല. നമ്മൾ ക്വാറൻറ്റൈനിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഞാൻ തന്നെ കഴിച്ച് എൻ്റെ സാധനം ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ലോ. വിശേഷം അതുകൊണ്ടാണ് നമ്മൾ കുറേ നാളായിട്ട് ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ടാകാത്തത്. ഏകദേശം 3 വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ പീസ് ദോശ വെച്ചിട്ട് ഒരു പീസ് കഷ്ണം എടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാം.
ആപ്പത്തൊന്നും തിന്നുമ്പോൾ ആ ചിക്കന് ചാറും ഇതൊക്കെ കൂടി പേരൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ് സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.